那个。ഇങ്ങനെയുള്ള ഒത്തുചേരലുകൾക്ക് ഇനിയും കൂടുതൽ കൂടുതൽ അവർക്ക് ഒത്തുചേരലുകൾ ഉണ്ടാവട്ടെ.
നമ്മുടെ എല്ലാം സംസ്കാരത്തിന്റെ വളരെ ആഴത്തിലുള്ള വേരുകളാണ് നമ്മുടെ ക്ഷേത്രങ്ങളും ക്ഷേത്ര വാദ്യവും കലാകാരന്മാരും എല്ലാം തന്നെ ഇവരാണ് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഉന്മേഷത്തിനും നമ്മുടേതായ ഒരു ഒരു ഉത്സാഹത്തിനും വേണ്ടി അവരുടെ ജീവിതത്തിൽ നേരത്തെ പറഞ്ഞ വഴി എന്താ പറയുക തോളിൽ ചെണ്ട വീഴുമ്പോൾ ആ തൊഴിലിന്റെ പുതിയ സാധ്യതകളുടെ വാതായനങ്ങൾ തുറക്കപ്പെടുന്നു. അങ്ങനെ നമുക്കെല്ലാവർക്കും നമ്മുടെ ജോലി ചെയ്യാനുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള ഒരു കാലം സ്വപ്നം കണ്ടുകൊണ്ട് പ്രിയപ്പെട്ട ഇവിടെ ഇരിക്കുന്ന എല്ലാ കലാകാരന്മാരെയും ഹൃദയം കൊണ്ട് നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള സന്ദർശനങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ മഹാന്മാരായ കലാകാരന്മാരുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. അല്ലെങ്കിൽ അവരെ ആദരിക്കുന്നതോടുകൂടി മേളകലാ സംഗീത സമിതി മാത്രമല്ല ആദരിക്കപ്പെടുന്നത് ഇന്നത്തെ ഈ കേരളത്തിലെ എല്ലാ കലാകാരന്മാരുടെയും പുത്തൻ ഉണർവിന് വേണ്ടിയുള്ള ഒരു അനുഗ്രഹം, പുതിയൊരു ഉണർവിന് വേണ്ടിയുള്ള അനുഗ്രഹം ഈ ആദരത്തോടെ ലഭിക്കുമാറാകട്ടെ എന്ന ഹൃദയം നിറഞ്ഞ മനസ്സ് നിറഞ്ഞ മനസ്സിൽ മനസ്സ് തുറന്നുകൊണ്ട് ഒരു വലിയ പ്രാർത്ഥനയാക്കി ഇതിനെ മാറ്റിക്കൊണ്ട് ഞാൻ എന്റെ ഇളയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമുക്ക് നർമ്മം പറയാനൊരു വേദിയൊക്കെ പിന്നീട് ഇതിന് എപ്പോഴെങ്കിലും വന്നു ചേരും. നർമ്മം എന്ന് പറയുന്നത് അപ്പൊ സംഭവിക്കുന്നതാണ്. അപ്പൊ ഈ ഇത് തന്നെയാണ് ഏറ്റവും വലിയ നർമ്മം. ഒരു കല്യാണത്തിന് പോയപ്പോ അവിടെ കണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരാൾ അടിച്ച് ചിറ്റായിട്ട് വന്നിരിക്കുന്ന കല്യാണത്തിന് പങ്കെടുക്കാൻ. അപ്പൊ ഈ ഓടക്കുഴൽ പുല്ലാങ്കുഴൽ കച്ചേരിയാണ്. ഇതൊരു ഏപ്രിൽ മെയ് മാസത്തിലാണ് പുല്ലാങ്കുഴൽ കച്ചേരി. അപ്പൊ അതിനെ ഡ്രംസ് വായിക്കുന്ന ആളുകളുണ്ട്, വയലിൻ വായിക്കുന്ന ആൾക്കാർ, അവരൊക്കെ മാസ്ക് ഇട്ടുണ്ട്. പക്ഷെ ഈ പുല്ലാങ്കുഴൽ വായിക്കുന്ന ആൾ മാത്രം മാസ്ക് ഇട്ടില്ല. അപ്പൊ ഈ ആൾ എന്ത് പറയുന്നത് മാസ്ക് ഇട്ട് വായിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത്ര ഈ സിമ്പിളിന്റെ മാസ്ക് കണ്ടുപിടിച്ചത്. സിമ്പിളിന്റെ മാസ്ക് അന്ന് ഒരു ബുദ്ധിമാൻ കണ്ടുപിടിച്ചാണ്. ഈ നമ്മുടെ പാന്റിന്റെ സിപ്പൊക്കെ താഴത്തേക്ക് ആക്കുന്നതിന് സിമ്പിൾ ഇട്ടുള്ള മാസ്ക് കണ്ടുപിടിക്കാനുള്ള കാരണം അതായിരുന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് തന്നെയായാലും നമുക്ക് എല്ലാവർക്കും ഈ മുഖാവരണം ധരിച്ചുകൊണ്ടുള്ള ഈ കാലത്ത്, മുഖകവചം ധരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് വീണ്ടും ഉത്സവകാലത്തിന്റെ ധനമാസത്തിൽ അത് ആരംഭിച്ചിരിക്കുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും ഉറക്കെ വലിയ പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഒരു ഉത്സവകാലത്തെ വരവേൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഇളയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ മേളകലാ സംഗീത സമിതിയുടെ 10th വാർഷികം ആണ് എന്റെ ഉത്തരവാദിത്വം ഉദ്ഘാടനം ചെയ്യുന്നത്. ബാക്കിയെല്ലാം മഹത്കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന വലിയ ആളുകളാണ്. ഇവിടെ എനിക്കുള്ളൊരു ആശ്വാസം അതാണ്, 10th വാർഷികം ഉദ്ഘാടനം ചെയ്യുക എന്നാണ്. പക്ഷേ ഇവിടെ വലിയ മഹാന്മാരായിട്ടുള്ള കലാകാരന്മാരെ സീനിയേഴ്സിനെ ആദരിക്കുന്നതൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മികച്ച കലാകാരന്മാരാണ്. അവർ ആ മഹത്തായ കർമ്മം നിർവഹിക്കും. അതിന് ദർശ്യമാനം കഴിഞ്ഞുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിക്കുന്നു. അദ്ദേഹത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്, മുഖം മൂടി അണിഞ്ഞ് വരുന്ന ശ്വാസം സുഷികവദ്യത്തിലൂടെ കല്ലിനെ പോലും അലിയിക്കുന്ന സംഗീതം ഒരുക്കുന്നവരാണ് തിരുപുഴ അദ്ദേഹം. അപ്പൊ ഈ മുഖം മൂടി അണിഞ്ഞ മനുഷ്യന്റെ ശ്വാസത്തിന്റെ ഒരു ഗതി എന്തായിരിക്കും എന്നാണ് ഞാൻ അറിയുന്നത്. നമ്മളെല്ലാവരും മുഖകവചം അണിഞ്ഞിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് മുഖം മൂടി അണിഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ശ്വാസം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശ്വാസത്തിന്റെ അത് നമ്മളെ മൂക്കിലൂടെ ശ്വസിച്ച് വായിലൂടെ പുറത്തേക്ക് അങ്ങനെയാണല്ലോ ഓക്സിജൻ സ്വീകരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു വിടുക എന്നുള്ളതാണ് അതിന്റെ ശാസ്ത്രം. പക്ഷെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരു 9 മാസക്കാലം ജീവിച്ചപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊഴിലില്ലാത്ത അവസ്ഥയിൽ ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ എന്താണ് ചെയ്തിരുന്നത്, നമ്മളിങ്ങനെ നമ്മളെ തന്നെ നോക്കുന്ന ഒരു കാലമായിരുന്നു. ഉള്ളിലേക്ക് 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 ഇങ്ങനെ നമ്മളെ തന്നെ അറിയേണ്ട ഒരു കാലം, നമ്മൾ തന്നെ നമ്മളെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുന്ന കാലമായിരുന്നു. നമ്മളിലേക്ക് തന്നെ നാം ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയായിരുന്നു. ക്യാമറ വെച്ചിരിക്കുന്നത് നമ്മുടെ ഉള്ളിലേക്കായിരുന്നു. നമ്മൾ അങ്ങനെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ നോക്കി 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 നമ്മുടെ വേരുകൾ അന്വേഷിച്ചപ്പോ എല്ലാത്തിനും ശക്തമായ വേരുകളുണ്ട് നമുക്ക്. ആ വേരുകളിൽ നിന്ന് മുറിച്ചു മാറ്റാൻ പറ്റാത്ത ഒന്നാണ് മനുഷ്യനെ മനുഷ്യനാക്കുകയും മനുഷ്യനെ കൂടുതൽ ഉത്സാഹിയാക്കുകയും ഉന്മേഷം നൽകുകയും അവന്റെ മനസ്സിൽ പുതിയ പുതിയ ചിന്തകൾക്ക് രൂപം കൊടുക്കുകയും ചെയ്യുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വേരുകൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ എത്തിച്ചേരുന്നത് നമ്മുടെ സംസ്കാരത്തിലാണ്, നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അടിസ്ഥാന കലകളിലാണ്.
इन दिवस प्रत्येक इवे रुते स्वागत पर उन्नियम अद अध्यक्ष पर नूट पे मेल कोटी तेज क्यों अशेमर पिपाई और कलाकार पकड़ा कमित नाम संबंध नमें जीवन सर्गात्मक नमक वाली प्रतिसंधि एल प्रतिसंधि प्रतिसंधि नामिंग कटनपये सापति प्रतिसंधि एंड पर या कोमीट यात्री इवे या कूर्ण कणूर अवड़ वे विदेश अवड़ी मत भूखंड अगर निरंतर यात्री निरंतर आलुमी संवेदन आलगे रसीपी वीटल संभव ऐटो प्रधानपेट संभव चार्जिंग साधन नष्टु चार्जिंग अगर मलया കൂടുതൽ ആസ്വാദകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള അവസരങ്ങളുടെ ഒരു കുറവ് വന്നപ്പോഴും അതിനുള്ള വേദി കിടന്നു വന്നപ്പോൾ കലാകാരന്മാരെല്ലാവരും കലാപരിപാടി അവതരിപ്പിക്കാൻ പുറത്തേക്ക് ഇറങ്ങിയ ചരിത്ര പ്രസിദ്ധമായ ഒരു ദിവസമാണ് ചരിത്രത്തിൽ അടയാളപ്പെട്ട് 91 പേര് മേള നടത്തി ഞാനൊരു ഉച്ചയ്ക്ക് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ തന്നെ ആലോചിച്ചു എനിക്കൊന്നും പറയുന്ന പോസിറ്റീവ് എനർജി ആ പോസിറ്റീവ് എനർജി തന്നെയാണ് എന്റെയും നിങ്ങളുടെയും ഒക്കെ ഇവിടെ നിൽക്കുന്നതിന്റെയും ഇതിനെ തുടർന്നുള്ള നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഇവിടെ ആദരിക്കപ്പെടുന്ന മേള പാതികരാജന്മാർക്കൊപ്പം രണ്ട് നർത്തകരും അതായത് ക്ഷേത്രകലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഓമരങ്ങളെ ആദരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത് ഈ ഓമരം എന്ന് പറയുമ്പോൾ എനിക്ക് ചെറുപ്പത്തിലെ എൻ്റെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ഓമരത്തിൻ്റെ ഒരു രൂപം എനിക്കിങ്ങനെ ഓർമ്മ യഥാർത്ഥത്തിൽ അതൊരു ആക്ടിങ്ങിൻ്റെ അഭിനയത്തിൻ്റെ ബാലപാഠം ശരിക്കും ഞാൻ ആദ്യം കണ്ട് മനസ്സിലാക്കിയത് വെളിച്ചപ്പാടുന്നതാണ് കാരണം അതുവരെ നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഇരുന്നൊരാൾ പെട്ടെന്ന് രൂപവും ഭാവവും ഒക്കെ മാറിയിട്ട് വേറൊരാളാകുന്നു ആ സംസാരത്തിലൊക്കെ ഒരു തരം വേറൊരു തരത്തിൽ നേരത്തെ ഞാൻ നമ്മുടെ ശബ്ദത്തിന്റെ ശ്വാസോച്ഛ്വാസങ്ങളെ വേറെ രീതിയിൽ നിയന്ത്രിച്ചുകൊണ്ട് അദ്ദേഹം ദേവി ഭഗവതിയായി മാറുന്നു അമ്മയായി മാറുന്നു ആ ഒരു കൂടുവിട്ട് കൂടുമാറുന്ന ഒന്ന് അത് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം പഴയൊരാളാണ് പിറ്റേ ദിവസം വീണ്ടും അദ്ദേഹം അപ്പൊ ആദ്യത്തെ അഭിനയ കഥയുടെ ഞാൻ കണ്ടുമുട്ടിയ ആദ്യകാല ആചാര്യന്മാരാണ് വെളിച്ചപ്പാടുന്നത് ഞാനൊരു മൂന്ന് നാല് വെളിച്ചപ്പാടുമാരെ കണ്ടിട്ടുണ്ട് അവരൊക്കെ എല്ലാവർക്കും അവരുടേതായിട്ട് ചില പ്രക്യൂലിയൊക്കെ വളരെ പ്രാധാന്യപ്പെടുന്നത് ഈ വെളിച്ചപ്പാടന്മാരായ ആളുകൾ അഭിനയ കലയിലായ നിങ്ങൾ ശരിക്കും വാച്ചിലൊന്നും അറിയില്ല അഭിനയ കലയുടെ എല്ലാ മർമ്മങ്ങളും അറിയുന്നതാണ്